നമസ്കാരം. ഞാൻ ഡോക്ടർ കവിത, ചീഫ് ഫിസിഷ്യൻ ആശുപത്രി. ഇന്ന് നമുക്ക് വളരെ സാധാരണമായ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞാലോ? തുമ്മൽ. തുമ്മൽ എന്തുകൊണ്ട് വരുന്നു എന്ന് നോക്കിയാലോ? മൂക്കിൽ പൊടി, പുക, വൈറസ്, തണുപ്പ് തുടങ്ങിയ അസ്വസ്ഥതകൾ കയറുമ്പോൾ അവയെ പുറത്തേക്ക് തള്ളാൻ ശരീരം ചെയ്യുന്ന സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ് തുമ്മൽ. തുമ്മലിന്റെ പ്രധാന കാരണങ്ങൾ വീട്ടിലെ പൊടി, അലർജി, പനി, വൈറസ്, നമ്മുടെ ശക്തമായ പെർഫ്യൂം ഇവയെല്ലാം കാരണം നമുക്ക് നമ്മുടെ മൂക്കിന് വളരെയധികം ഇറിറ്റേഷൻ തോന്നാം. അല്ലെങ്കിൽ സൈനസ് കൊണ്ട് നമ്മുടെ മൂക്കിന് വളരെയധികം ഇറിറ്റേഷൻ തോന്നാം. ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള കാരണങ്ങൾ. തുമ്മൽ വരാനുള്ള കാരണങ്ങൾ. തുമ്മലിന്റെ കൂടെ ഉണ്ടാകുന്ന ചെറിയ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? മൂക്കൊരുക്കുക, മൂക്ക് മൂടൽ, കണ്ണ് ചൊറിച്ചിൽ, അല്ലെങ്കിൽ കണ്ണീര് വരിക, പിന്നെ തലവേദന, ഇതെല്ലാമാണ് നമുക്ക് ഒരു തുമ്മലിന്റെ അനുബന്ധമായി വരുന്ന മറ്റ് ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എപ്പോഴാണ് നമ്മളൊരു ഡോക്ടറിനെ കാണേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ? നമുക്കൊരു തുമ്മൽ ഒരാഴ്ചയായിട്ട് അത് പെർസിസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരാഴ്ചയായിട്ടും അതിന് കുറവ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പനി, അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ ഇതേപോലെയുള്ള പ്രയാസങ്ങൾ ഇതിന്റെ കൂടെ എന്ന് വെച്ചാൽ ഒരു പനിയുണ്ട്, തുമ്മലും ഉണ്ട്, പനിയുണ്ട്. അപ്പൊ ഒരു ഇൻഫെക്ഷൻ സ്റ്റേജ് ആയി എന്നാണ് അത് കാണിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ചെറിയ കോംപ്ലിക്കേഷൻസ് ഒക്കെ വരുമ്പോൾ തന്നെ നമ്മൾ വീട്ടിൽ വെച്ചുള്ള ട്രീറ്റ്മെന്റിന് പകരം ഒരു ഡോക്ടറിനെ തന്നെ തീർച്ചയായും കാണേണ്ടതാണ്. അപ്പൊ നമുക്ക് വീട്ടിൽ ചെയ്യാം. അപ്പൊ നമുക്കിപ്പോ തുമ്മൽ വന്നു, ഒരു പെട്ടെന്നൊരു തുമ്മൽ വന്നു, അത് പെർസിസ്റ്റ് ചെയ്യുന്ന ഒരു കഥയല്ല പറയുന്നത്. പെട്ടെന്ന് തുമ്മൽ വന്നു, ഇറിറ്റേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ തണുത്ത വെള്ളമൊക്കെ കുടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് തുമ്മൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം സ്റ്റീം എടുക്കുക, ചൂടുവെള്ളം തന്നെ കുടിക്കുക, ഇഞ്ചി തുളസി കഷായം കഴിക്കുക, തണുത്ത ഭക്ഷണം കഴിക്കാതിരിക്കുക, മീൻസ് ഐസ്ക്രീമോ അല്ലെങ്കിൽ തണുത്ത ജ്യൂസ് ഒക്കെ കഴിയുന്നതും ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. ആയുർവേദ ഡോക്ടറുടെ ഉപദേശപ്രകാരം ഹരിദ്രാകാണ്ഡം, സിതോപലാദി ചൂർണം, അനുചരണ നസ്യം ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം തുമ്മൽ എന്ന് പറയുന്നത് സാധാരണമാണ്. പക്ഷേ തുടർച്ചയായി വരികയോ ലക്ഷണങ്ങൾ കൂടുകയോ ചെയ്യുകയാണെങ്കിൽ വൈദ്യ പരിശോധന അനിവാര്യമാണ്. ഇത്തരത്തിലുള്ള ലളിതമായ ആരോഗ്യ വിവരങ്ങൾക്ക് എന്റെ ചാനൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പം ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. താങ്ക് യു.